ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള കുറച്ച് വാക്കുകൾ പഠിക്കാം. അപ്പോൾ നേരെ ക്ലാസ്സിലേക്ക് പോയാലോ? ഫസ്റ്റ് ഐ ഞാൻ, മീ എനിക്ക്, മൈ എൻ്റെ. ഞാൻ എന്നുള്ളതിന് ഐ എന്നാണ് പറയുന്നത്. എനിക്ക് എന്നുള്ളതിന് മീ, എൻ്റെ എന്നുള്ളതിന് മൈ. ഓക്കെ. യു നിങ്ങൾ, യു നിങ്ങൾക്ക്, യുവർ നിങ്ങളുടെ, വി ഞങ്ങൾ, അസ് ഞങ്ങൾക്ക്, അവർ ഞങ്ങളുടെ, ദേ അവർ, ദം അവർക്ക്, ദയർ അവരുടെ, ഹി അവൻ, ഹിം അവന്, ഹിസ് അവൻ്റെ, ഷീ അവൾ, ഹെർ അവൾക്ക്, ഹെർ അവളുടെ. ഇനി ഇത്രയും നമ്മൾ വാക്കുകൾ പഠിച്ചു കഴിഞ്ഞു. ഈ വാക്കുകൾക്കൊക്കെ മൊത്തത്തിൽ പറയുന്ന പേരാണ് പ്രൊനൗൺസ് എന്ന്. പ്രൊനൗൺസ് അതായത് നൗൺ എന്നാൽ പേര്, നാമം, നെയിം എന്നൊക്കെയാണ് പറയുന്നത്. പേരിന് പകരമായി ഉപയോഗിക്കുന്ന വാക്കുകൾക്കാണ് പ്രൊനൗൺസ് എന്ന് പറയുന്നത്. ഇവരെ കുറച്ച് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. സബ്ജക്റ്റീവ് പ്രൊനൗൺസ്, ഒബ്ജക്റ്റീവ് പ്രൊനൗൺസ്, പൊസസീവ് പ്രൊനൗൺസ്. സബ്ജക്റ്റീവ് പ്രൊനൗൺസിൽ പെട്ടതാണ് ഐ, യു, വി, ദേ, ഹി, ഷീ, ഇറ്റ് എന്നതൊക്കെ. ഒബ്ജക്റ്റീവ് പ്രൊനൗൺസിൽ പെട്ടതാണ് മീ, യു, അസ്, ദം, ഹിം, ഹെർ. പൊസസീവ് പ്രൊനൗൺസിൽ പെട്ടതാണ് മൈ, യുവർ, അവർ, ദയർ, ഹിസ്, ഹെർ എന്നതൊക്കെ. നമ്മളൊരു സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ അതിലുള്ള വാക്കുകളുടെ ആവർത്തനത്തെ ഒഴിവാക്കാൻ വേണ്ടിയും ഈ പ്രൊനൗൺസ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് മീര ഈസ് മൈ ബെസ്റ്റ് ഫ്രണ്ട്, മീര എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. മീര വിൽ സ്റ്റഡി വെൽ, മീര നന്നായി പഠിക്കും. മീര സിങ്സ് വെൽ, മീര നന്നായി പാട്ട് പാടും. അപ്പോൾ നമ്മളിങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കിയപ്പോൾ ഇവിടെ മീര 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 എന്നിങ്ങനെ ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? മീര ഈസ് മൈ ബെസ്റ്റ് ഫ്രണ്ട്. ആദ്യം നമ്മൾ മീര എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നെഴുതി. ഷീ വിൽ സ്റ്റഡി വെൽ. ഇപ്പോൾ രണ്ടാമത് വന്ന മീരയ്ക്ക് പകരമായിട്ട് നമ്മൾ അവിടെ അവൾ എന്ന് ഉപയോഗിച്ചു. ഷീ വിൽ സ്റ്റഡി വെൽ. മീര ഈസ് മൈ ബെസ്റ്റ് ഫ്രണ്ട്, മീര എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഷീ വിൽ സ്റ്റഡി വെൽ, അവൾ നന്നായി പഠിക്കും. സെൻറ്റൻസുകൾ ഉണ്ടാക്കുമ്പോൾ അതിലുള്ള പേരിൻ്റെ ആവർത്തന ഭംഗി ഒഴിവാക്കാൻ വേണ്ടിയും നമ്മൾ പ്രൊനൗൺസുകളാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, താങ്ക് യു.